ചുമ കൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ടോ? ചുമയുടെ മരുന്ന് കഴിക്കാൻ താല്പര്യവുമില്ല. എന്നാൽ വീട്ടിൽ ലഭിക്കുന്ന കാര്യങ്ങൾ ഉപയോഗിച്ച് ചുമ മാറ്റാനുള്ള ഒരു മാർഗം നമുക്ക് 1 മിനിറ്റ് തയ്യാറാക്കി നോക്കിയാലോ? ഇതിനാവശ്യമായ വസ്തുക്കൾ: 1 5 ചെറിയ തുളസിയിലകൾ, 2 ചെറിയ കഷ്ണം ഇഞ്ചി, 3 കുറച്ച് തേൻ. ഇഞ്ചിയും തുളസിയിലകളും നന്നായി ചതച്ചിൽ കുറച്ച് തേനും ചേർത്ത് ചവച്ചരച്ച് രാവിലെയും വൈകിട്ടും കഴിക്കുന്നത് നല്ലതാണ്. 2-3 ദിവസം കഴിച്ചിട്ടും ഇങ്ങനെയുള്ള ചുമകൾ മാറുന്നില്ല എന്ന് തീർച്ചയായും നിങ്ങൾ ഒരു ഡോക്ടറെ കാണേണ്ടതാണ്. ഇങ്ങനെ കഴിച്ചിട്ട് നിങ്ങളുടെ ചുമ മാറുകയാണെങ്കിൽ കമന്റിൽ അറിയിക്കാൻ മടിക്കരുത്.